हरे कृष्णा हरे कृष्णा। कृष्ण माता जी। हरे कृष्णा माता जी। हरे कृष्णा माता जी। ശ്രീജ മാതാജി, നമുക്ക് തുടങ്ങാമോ? ഹരേ കൃഷ്ണ മാതാജി. പ്രണാം മാതാജി. തുടങ്ങാം മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ശ്രീജ മാതാജി, ഇനി ആരെങ്കിലും വരാനുണ്ടോ? ഹരേ കൃഷ്ണ. നോക്കട്ടെ മാതാജി. 13 പേരെ എത്തിയിട്ടുള്ളല്ലോ. വെയിറ്റ് ചെയ്യണോ മാതാജി? മാതാജി തുടങ്ങിക്കോളൂ മാതാജി. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം അജ്ഞാനതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാഖയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. हे कृष्णा करुणा सिंधो दीनबंधो जगत्पते गोपेश गोपिका कांत राधा कांत नमोस्तुते। तप्त कांचन गौरांगी राधे वृंदावनेश्वरी वृषभानुसुते देवी प्रणमामि हरिप्रिये। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमदे भक्तिवेदांत स्वामिनिति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्य देशधारिणे। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमदे जयपताका स्वामिनिति नामिने। नमाचार्यपादाय निताय कृपप्रदायिने गौरकथा दामदया नगरग्रामतारिणे। जय श्री कृष्णा चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्तवृंद। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। हरे कृष्ण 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 हरे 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 राम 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 हरे हरे। श्री श्री राधा गोविंद की जय। श्रील प्रभुपाद की जय। गुरु महाराज की जय। हरे कृष्ण ഹരേ കൃഷ്ണ. എല്ലാവർക്കും, എല്ലാ ഭക്തർക്കും സ്വാഗതം, പ്രണാമം. വളരെ വലിയ ഒരു ദൗത്യമാണ് എന്നിൽ ഏൽപ്പിച്ചിരിക്കുന്നത്. എനിക്ക് അത്രയ്ക്കൊക്കെ കഴിവുണ്ടോ അറിയില്ല. ഇത്രയും ഗഹനമായിട്ടുള്ള വിഷയം ഉപദേശാമൃതം എന്നുള്ളത് പറഞ്ഞു തരാനായിട്ട് നിയോഗിച്ചിരിക്കുകയാണ്. എല്ലാം ഈശ്വരന്റെ കൃപ. ഭഗവാൻ എനിക്ക് അതിനുള്ള കഴിവ് തരികയാണെങ്കിൽ എന്തെങ്കിലും നല്ലതായിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ സാധിക്കും. അത്രേ ഉള്ളൂ. ഹരേ കൃഷ്ണ. എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഉപദേശാമൃതം ഭക്തിശാസ്ത്രിയുടെ ഒരു ചെറിയ ഗ്രന്ഥാണ് ഈ സിലബസിലുള്ളത്. 11 ശ്ലോകങ്ങൾ മാത്രമാണ് ഉള്ളത്. അപ്പൊ ഭക്തിമാർഗത്തില് സഞ്ചരിക്കുന്നവർക്ക് ഉന്നതിയിലേക്ക് എത്താൻ സഹായിക്കുന്നതാണ് ഈ പുസ്തകത്തിന്റെ ഉദ്ദേശം. ഭക്തി സാധന നമുക്കറിയാം. സാധന രീതി, നവധാ സാധന ഭക്തി നമ്മൾക്കറിയാം അല്ലെ? ആരാണ് പറയാ നവധാ ഭക്തി സാധന? ഹരേ കൃഷ്ണ. ശ്രദ്ധ, സാധുസംഘ, അനർത്ഥ നിവൃത്തി, ഭജനക്രിയ, അനർത്ഥ നിവൃത്തി, നിഷ്ഠ, രുചി, ആസക്തി, ഭാവ, അതെ. ഭാവഭക്തി കഴിഞ്ഞ് പ്രേമഭക്തി. അപ്പോൾ നമ്മളിപ്പോ ഏറ്റവും ലോവർ ലെവലിലാണ് നിക്കണേ വിചാരിക്കുക. 9 സ്റ്റേജാണ് ഉള്ളത്, 9 തലങ്ങളാണ് ഉള്ളത്. അപ്പോ ഭക്തിയില് ഏറ്റവും ചുവട്ടില് നിൽക്കുന്നവരാണ് നമ്മള് എന്ന് കരുതണം അല്ലെ? അതോ നമ്മൾ ഭക്തരായിട്ടില്ല അല്ലെ? സാധകരായിട്ടേ ഉള്ളൂ. അപ്പോ ഭക്തിയിൽ പുരോഗമിക്കാന് മാർഗനിർദ്ദേശം നൽകുന്ന ഈ ചെറിയ ഒരു പുസ്തകം മഹത്വപൂർണമായിട്ടുള്ള കാൽവെപ്പാണ് നമ്മള്
ചെയ്യുന്നത് ഈ ഒരു കൊച്ചു പുസ്തകം പഠിക്കുക എന്നുള്ളത്. ശ്രീല രൂപ ഗോസ്വാമി രചിച്ച ഈ ഗ്രന്ഥത്തിന് ശ്രീല പ്രഭുപാദ് വിവർത്തനം നൽകിയിരിക്കുന്നു. ഹിന്ദി സംസ്കൃതം ഒക്കെ കുറച്ച് അറിയുന്നവർക്ക് അറിയാം. ഉപദേശാമൃതം എന്നാല് അതിന്റെ അർത്ഥം ഗ്രഹിക്കാൻ പറ്റും അല്ലെ. ഉപദേശം എന്ന് പറഞ്ഞാൽ ശിക്ഷ. അമൃതം നമുക്കറിയാം, രസമയം ആനന്ദകരമായിട്ടുള്ള അമൃതം. അങ്ങനെ വ്യക്തി ജീവിതത്തില് അമൃത സമാനമായിട്ടുള്ള ഉപദേശങ്ങളാണ് ഈ 11 ശ്ലോകത്തില്. ഭക്തിയോഗ മാർഗത്തിൽ മുന്നേറുന്നതിന് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഗ്രന്ഥമാണിത്. ഇത്രയും പ്രാധാന്യമുള്ള ഈ നെക്ടർ ഓഫ് ഇൻസ്ട്രക്ഷൻ എന്ന് പറയും ഇംഗ്ലീഷില്. ഈ ഗ്രന്ഥം ആദ്യം അച്ചടിക്കുമ്പോഴേ പ്രഭുപാദ് പറഞ്ഞു ഇതിന്റെ 1,00,000 കോപ്പി അച്ചടിക്കണം എന്നാണ്. അപ്പൊ ഭക്തർ ചോദിച്ചു എന്തിനാണ് ഇത്രയും കോപ്പി, ഇത് ഭക്തർക്ക് വേണ്ടിയുള്ളതല്ലേ എന്ന്. അപ്പൊ പ്രഭുപാദ് എന്താ പറഞ്ഞത്, ഇത് ഭക്തർക്കുള്ളത് തന്നെയാണ്, എങ്കിലും ഇത് ഓരോ വ്യക്തിയുടെ ജീവിതത്തിലും വളരെ പ്രയോജനപ്പെടുന്നതാണ്. ഈ വേദത്തില് നീതിശാസ്ത്രം എന്നുള്ള വിഭാഗമുണ്ട്. നീതി എന്ന് പറഞ്ഞാല് ബുദ്ധിയുടെ പ്രയോഗം എന്നാണ്. അതാണ്, അതിനെ ഒക്കുന്നതാണ്, തുല്യമായിട്ടുള്ളതാണ് ഇത്. വിതുര നീതി, ചാണക്യ നീതി, അങ്ങനെ പലതും നമ്മൾ കേട്ടിട്ടുണ്ട് അല്ലെ. നീതിശാസ്ത്രത്തിലുള്ള പലതും തന്നെ ഉപദേശാമൃതവുമായിട്ട് നമുക്ക് താരതമ്യം ചെയ്യാൻ സാധിക്കും. ഇതില് ഭക്തി ജീവിതത്തിലെ പുരോഗതി കൈവരിക്കാനുള്ള മാർഗങ്ങള് എല്ലാത്തരം ഭക്തർക്ക് വേണ്ടിയിട്ടാണ്. ഭക്തി മാർഗത്തിൽ ഇപ്പോ തുടക്കക്കാരാവട്ടെ, അതല്ല അന്തിമഘട്ടത്തിലുള്ളവര്, കുറെ പുരോഗമിച്ചിട്ടുള്ളവരാവട്ടെ, എല്ലാവർക്കും ഇത് പ്രയോജനം ചെയ്യുന്നതാണ്. ഒരു ഭക്തന് ഇതില് 11 ശ്ലോകങ്ങൾ മനസ്സിലാക്കാനും മനഃപ്പാഠമാക്കാനും ഒക്കെ സാധിച്ചാൽ വളരെ നല്ലതാണ്. എന്നും അധ്യയനം ചെയ്യുക, അത് നല്ലതാണ്. സുന്ദരമായിട്ടുള്ള ശ്ലോകങ്ങളാണ് രൂപ ഗോസ്വാമി രചിച്ചത്. പാടുമ്പോൾ തന്നെ നമുക്ക് ആനന്ദം അനുഭവപ്പെടും. ചെറുതാണെങ്കിലും ഭക്തിയെക്കുറിച്ച് അറിയേണ്ടത് എന്തൊക്കെയുണ്ടോ അതെല്ലാം ഈ പുസ്തകത്തിലുണ്ട്. ഒപ്പം ലൗകിക ജീവിതത്തില് എങ്ങനെ ഭക്തി ചെയ്യാമെന്ന് പറഞ്ഞു തരുന്നുണ്ട്. ഭഗവത്ഗീത, ഈശോപനിഷത്ത്, അങ്ങനെ നമ്മളെ സിദ്ധാന്തങ്ങൾ പഠിപ്പിക്കുന്ന ഗ്രന്ഥങ്ങളാണ് അവയൊക്കെ. അപ്പൊ ഭഗവാൻ ആര്, ജീവാത്മാവ് ആര്, പ്രകൃതി എന്താണ്, ജീവൻ അവയുമായിട്ടുള്ള ബന്ധം എങ്ങനെയാണ് എന്നെല്ലാം അങ്ങനെ എല്ലാം അറിയിക്കുന്നതാണ്. അങ്ങനെ ഭക്തി എങ്ങനെ ചെയ്യാം ഭഗവാൻ എന്നറിയുന്നതിനെ അഭിധേയ ജ്ഞാനം എന്നാണ് പറയാ. അതിവിടെ ഈ ഗ്രന്ഥത്തില് കാണാൻ സാധിക്കും. യോഗിന ഭഗവത്ഗീത 6:47 പറഞ്ഞിട്ടുണ്ട് അല്ലെ. യോഗിനാം അഭിസർവേഷാം മധ്യതേനാന്തരാത്മന ശ്രദ്ധാവാൻ ഭജതേയോ മാം സമേയുക്തതമോ മത. അപ്പൊ പൂർണ്ണ വിശ്വാസത്തോടെ, ആ ഭഗവാനിലുള്ള പൂർണ്ണ വിശ്വാസത്തോടെ നിലകൊള്ളുക, ഭഗവാനെ തന്നെ ധ്യാനിച്ചുകൊണ്ട് ആ ദിവ്യ സേവനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നവൻ ആളാണ് അത്യുത്തമ യോഗി എന്ന് ഭഗവാൻ പ്രസ്താവിച്ചിരിക്കുകയാണ്. അപ്പൊ നമ്മള് ആ യോഗിയുടെ തലത്തിലേക്ക്, യോഗി അല്ലെങ്കിൽ ഗുണാതീതൻ അല്ലെങ്കിൽ സ്ഥിതപ്രജ്ഞൻ, അങ്ങനെ പല പേരുകളിൽ പറയാമല്ലേ. അങ്ങനെയൊക്കെ നമുക്കും ഓരോ പടിപടിയായിട്ട് മുന്നേറിയിട്ട് എത്താൻ സാധിക്കട്ടെ. ചൈതന്യ മഹാപ്രഭുവിന് ഡയറക്റ്റ് ശിഷ്യന്മാരായിട്ട് 6 അനുയായികള്, പ്രധാനികള്, ഒരുപാട് ശിഷ്യരുണ്ട്. അതില് പ്രധാനികളായിട്ട് 6 പേരാണ് നമുക്കറിയാം. ആരാണ് 6 ഷഡ് ഗോസ്വാമിമാരുടെ പേര് പറയാ? ശ്രീരൂപ ഗോസ്വാമി, സനാതന ഗോസ്വാമി, ഭട്ടരഘുനാഥ ഗോസ്വാമി, ശ്രീജീവ ഗോസ്വാമി, ഗോപാലഭട്ട ഗോസ്വാമി, ദാസ രഘുനാഥ ഗോസ്വാമി. ഹരിബോൾ. അതെ, അതിലും ഏറ്റവും പ്രധാനിയായിട്ടുള്ളത് ശ്രീല രൂപ ഗോസ്വാമി തന്നെയാണ്. അനേകം നല്ല നല്ല ഈ ഗ്രന്ഥകാരന്മാര് നമുക്ക് ഉണ്ട് അല്ലെ. അപ്പൊ ഈ ഗ്രന്ഥത്തില് നമുക്ക് പ്രാക്ടിക്കൽ നോളജ് ആണ് ആഴത്തിൽ വിവരിച്ചു തരുന്നത്. ഭക്തിയെ കുറിച്ചിട്ട് എന്തൊക്കെ അറിയണമോ, എന്തൊക്കെ പ്രാക്ടിക്കൽ ആയിട്ട് നമുക്ക് ചെയ്ത് മുന്നോട്ട് വരാമോ, അതെല്ലാം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട് ഇവിടെ.
ഓരോ ഗ്രന്ഥകാരന്മാരെ കുറിച്ചും അവരുടെ ഗ്രന്ഥം നമ്മൾ പഠിക്കുന്ന സമയത്ത് നമുക്ക് അവരുടെ ഒരു ചെറിയതായിട്ട് അവരുടെ ഒരു ചരിത്രം അറിയണമെന്ന് ആഗ്രഹം ഉണ്ടാവും അല്ലേ? ചിലരുണ്ട് എഴുതി ഒക്കെ വെക്കും, പക്ഷെ അവരത് ജീവിതത്തിൽ പ്രായോഗികമാക്കിക്കൊള്ളണമെന്നില്ല. എഴുതുന്നത് ഒന്ന്, പ്രവർത്തിക്കുന്നത് മറ്റൊന്ന് എന്ന രൂപത്തിലായിരിക്കാം ചിലവര്. നീതിശാസ്ത്രത്തിൽ പറയുന്നുണ്ട്, മനസ്തന്യാത് വചസ്തന്യാത് കർമ്മണ്യന്യാത് ദുരാത്മന മനസ്യേകം വചസ്യേകം കർമ്മണ്യേകം മഹാത്മന എന്ന് പറഞ്ഞാല് മനസ്തന്യാത് മനസ്സ് വേറൊന്നാണ്, വചസ്തന്യാത് വാക്കുകള് മറ്റൊന്ന്, കർമ്മണ്യന്യാത് പ്രവൃത്തിയോ ഇതിലൊന്നും പെടാത്ത വേറൊന്ന്. അതാണ് ദുരാത്മാക്കൾക്ക് ഉണ്ടാവുക. മനസ്യേകം മനസ്സ് എന്താണോ, വചസ്യേകം വചസ്സും വാക്കുകളും അത് തന്നെ, കർമ്മണ്യേകം കർമ്മവും അത് തന്നെ. അതാണ് മഹാത്മന. അതാണ് മനസ്തന്യാത് വചസ്തന്യാത് കർമ്മണ്യന്യാത് ദുരാത്മന മനസ്യേകം വചസ്യേകം കർമ്മണ്യേകം മഹാത്മന എന്ന്. ഉപദേശാമൃതത്തില് എന്താണോ ജീവിതത്തില് പ്രായോഗികമാക്കിയത്, ആചരിച്ചത്, അത് തന്നെയാണ് രൂപഗോസ്വാമി നമുക്കും പറഞ്ഞു തരുന്നത് ഉപദേശാമൃതത്തിലൂടെ. അതാണ് ഇത് പഠിച്ചാലത്തെ നമ്മുടെ ലാഭം. സ്വയം അനുഭവിച്ചറിഞ്ഞ് പുരോഗതി പ്രാപിച്ചു അദ്ദേഹം, എന്നിട്ടാണ് നമുക്കത് വിവരിച്ചു തരുന്നത്. ഗൗഡീയ വൈഷ്ണവ സമ്പ്രദായത്തിലെ ഗുരുവായിട്ട് ചൈതന്യ മഹാപ്രഭു രൂപഗോസ്വാമിയെയാണ് നിയോഗിച്ചിട്ടുള്ളത്. വൈഷ്ണവ സമ്പ്രദായങ്ങൾ അനവധിയുണ്ട് നമുക്കറിയാം. അതില് 4 എണ്ണാണ് പ്രാമുഖ്യമുള്ളത് അല്ലേ? എല്ലാവർക്കും അറിയാം അല്ലേ? ആരാണ് പറയാ 4 പ്രധാനപ്പെട്ട നമ്മുടെ പരമ്പരകള്, സമ്പ്രദായങ്ങള്? ബ്രഹ്മസമ്പ്രദായം, ശ്രീ സമ്പ്രദായം, രുദ്ര സമ്പ്രദായം, കുമാര സമ്പ്രദായം. അപ്പൊ ബ്രഹ്മമധ്വ ഗൗഡീയ സമ്പ്രദായത്തിന്റെ മധ്വാചാര്യരാണ് ഗുരു. ശ്രീ സമ്പ്രദായത്തിന്റെ രാമാനുജാചാര്യ, കുമാര സമ്പ്രദായത്തിന്റെ നിംബാർക്കാചാര്യ, രുദ്ര സമ്പ്രദായത്തിന്റെ വിഷ്ണുസ്വാമി. അപ്പോ നമ്മൾ വരുന്നത് ഗൗഡീയ സമ്പ്രദായത്തിലാണ് വരുന്നത്. മധ്വാചാര്യരാണ് അതിന്റെ ഗുരു. അതിന്റെ ആ പരമ്പരയിലുള്ളതാണ് ചൈതന്യ മഹാപ്രഭു, ഷഡ് ഗോസ്വാമിമാര്, പിന്നെ ഭക്തി സിദ്ധാന്ത സരസ്വതി ഠാക്കൂർ, ശ്രീല പ്രഭുപാദ്, അങ്ങനെ അങ്ങനെ എല്ലാവരെയും നമ്മൾ സ്മരിക്കാം. അപ്പോ ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ച് പറയേണ്ട ആവശ്യം ഇല്ല, നമുക്ക് എല്ലാവർക്കും അറിയാം. നമ്മളിപ്പോ ഭക്തിശാസ്ത്രിയുടെ ലെവൽ വരെ എത്തിയ കാരണം നമുക്ക് ചൈതന്യ മഹാപ്രഭുവിനെ കുറിച്ചൊക്കെ നല്ല ബോധ്യമുണ്ട് അല്ലെ? അദ്ദേഹത്തിന്റെ മഹത്വം എത്രയാണ് എന്ന് നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്. ഇപ്പോ ചൈതന്യ മഹാപ്രഭുവിന്റെ ആ കാലത്ത് മുസ്ലിം ഭരണമൊക്കെ ആയിരുന്നു. അന്നേരം ആ കാലഘട്ടത്തിലാണ് രൂപഗോസ്വാമിയും ജീവിച്ചത്, അറിയാലോ. അപ്പോൾ അന്ന് ബംഗാളിലെ നവാബ് ഹുസൈൻ ഷാ ആണ് ഭരിച്ചിരുന്നത്. അപ്പോ ചെറുപ്പത്തിലെ ബുദ്ധി സാമർഥ്യത്തില് കേൾവി കേട്ടതായിരുന്നു. രൂപഗോസ്വാമിയും അതേ മൂത്ത സഹോദരനായിട്ടുള്ള സനാതന ഗോസ്വാമി, രണ്ടുപേരുടെയും കഴിവുകൾ കണക്കിലെടുത്തിട്ട് നവാബ് അവരെ ഭരണ സമിതിയിൽ ചേർക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ്. അപ്പൊ അവർക്ക് തീരെ താല്പര്യമില്ല. കാരണം എന്താ, മുസൽമാനായി മാറിയിട്ട് വേണം ചേരാൻ. അപ്പോ കൂട്ടാക്കിയില്ല. ഭക്തരെ ഒക്കെ നശിപ്പിക്കും, നിങ്ങളുടെ കൂട്ടത്തിലുള്ള എല്ലാവരെയും നശിപ്പിക്കും എന്നുള്ള ആ ഭീഷണി വന്നപ്പോഴാണ് അതിന് സമ്മതിക്കേണ്ടി വന്നത്. അങ്ങനെ അവരുടെ പേരൊക്കെ മാറ്റി കബീർ ദാസ്, സഖ, മല്ലിക്, അങ്ങനെയൊക്കെ എന്തോ പേരൊക്കെ ആക്കി. അങ്ങനെ ഇരിക്കുന്ന വേളയിലാണ് അവര് ചൈതന്യ മഹാപ്രഭുവിനെ കണ്ടുമുട്ടുന്നത്. ഇങ്ങനെ ചൈതന്യ മഹാപ്രഭുവിൽ ആകൃഷ്ടനായിട്ട് രൂപഗോസ്വാമി വിരമിക്കാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അവര് സമ്മതിക്കുന്നില്ല, നവാബ് ഒട്ടും സമ്മതിക്കണില്ല. ഒരുപാട് നിർബന്ധത്തിന് ഒടുവില് സമ്മതിച്ചു. അങ്ങനെ റിട്ടയർമെന്റ് ബെനിഫിറ്റ്സ് ഒക്കെ കിട്ടും അല്ലെ? അങ്ങനെ കിട്ടിയത് ഒരു ബോട്ട് നിറയെ സ്വർണ്ണ നാണയങ്ങളായിരുന്നു അദ്ദേഹത്തിന് ലഭിച്ചത്.
അദ്ദേഹം ഒരു പോളിസി വെച്ചു. നമ്മൾ ധാർമ്മികമായിട്ട് സമ്പാദിക്കുന്ന പണത്തിന്റെ 50% ഭക്തിയുത സേവനത്തിനായി വിനിയോഗിക്കുക, 25% ബന്ധുക്കൾക്കോ അത്യാവശ്യക്കാർക്ക് നമ്മളുടെ ചുറ്റുമുള്ളവർക്ക് കൊടുക്കാൻ വേണ്ടിയിട്ട്, 25% സ്വന്തം ആവശ്യത്തിന് വെക്കുക. അങ്ങനെ ഇരിക്കുമ്പോ സനാതന ഗോസ്വാമിയും വിരമിക്കണം എന്ന് ആവശ്യപ്പെടുകയാണ്. അപ്പോൾ പറഞ്ഞു എല്ലാവരും ഇങ്ങനെ വിരമിച്ചുകൊണ്ട് പോയാൽ എങ്ങനെയാണ് എന്ന് പറഞ്ഞിട്ട് നിർബന്ധം സഹിക്കാൻ വയ്യാണ്ട് അദ്ദേഹത്തിനെ ജയിലിൽ അടയ്ക്കുകയാണ് ഉണ്ടായത്. അപ്പോ രൂപ ഗോസ്വാമി എന്താ ചെയ്ത്, കയ്യിലുള്ള പണമൊക്കെ ഉപയോഗിച്ച് കുറച്ച് സ്വാധീനം ഒക്കെ ചെലുത്തിയിട്ട് സനാതന ഗോസ്വാമി മോചിപ്പിച്ചു. ജയിലിലുള്ള ആളെയൊക്കെ ചട്ടം കെട്ടിയിട്ട് അവർക്ക് പണമൊക്കെ കൊടുത്ത് എങ്ങനെയൊക്കെയോ ചാടി ഓടി രക്ഷപ്പെട്ടു. പിന്നീട് രണ്ടുപേരും മഹാപ്രഭുവിനെ കണ്ടിട്ട് അദ്ദേഹത്തിന്റെ ശിഷ്യത്വം സ്വീകരിക്കുകയാണ്. അങ്ങനെയാണ് അവര് ഗോസ്വാമിമാരായത്. ബ്രഹ്മമധ്വ ഗൗഡീയ വൈഷ്ണവ സമ്പ്രദായത്തിലെ 6 ഗോസ്വാമിമാര് വൃന്ദാവനത്തില്. ഇന്നിപ്പോ വൃന്ദാവനം ഇന്നുള്ള രൂപത്തില് അല്ലായിരുന്നു ആ കാലഘട്ടത്തില്. ഈ ഗോസ്വാമിമാരുടെ പ്രയത്ന ഫലമായിട്ടാണ് ഇന്നുള്ള രൂപത്തിലൊക്കെ അത് വന്നത്. ഇപ്പൊ നമുക്കറിയാം ഗോവർദ്ധന പരിക്രമ എങ്ങനെ ഇന്ന രീതിയിൽ വേണം, രാധാകുണ്ടിന്റെ മഹത്വം ഇന്ന പോലെയാണ്. അങ്ങനെ അവിടെ എല്ലാം ചിട്ടപ്പെടുത്തിയതൊക്കെ ഈ അനുഗ്രഹീത വൈഷ്ണവരാലെ ആണ്. രൂപ ഗോസ്വാമിയുടെ ജ്യേഷ്ഠനാണ് പറഞ്ഞു സനാതന ഗോസ്വാമി, ഗുരുവും തന്നെയാണ്. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ഉപദേശങ്ങളെ ഏറ്റവും നന്നായി ഗ്രഹിക്കാൻ സാധിച്ചിരുന്നത് ശ്രീല രൂപ ഗോസ്വാമിക്കായിരുന്നു. അതിനാലാണ് മഹാപ്രഭു ഇദ്ദേഹത്തിനെ ഈ സമ്പ്രദായത്തിന്റെ ഗുരുവാക്കുക, ഈ സമ്പ്രദായത്തിനെ മുന്നോട്ട് നയിക്കുക എന്ന് നിർദ്ദേശിച്ചു. അങ്ങനെ വൃന്ദാവനത്തിലെ മറ്റ് ഗോസ്വാമിമാരും ഇദ്ദേഹത്തെ അനുകരിച്ചു, സഹകരിച്ചു. അപ്പൊ രൂപ ഗോസ്വാമിയുടെ ചരിത്രം മുഴുവൻ പറഞ്ഞാൽ അത് വലിയ വിഷയമാണ്, വളരെ വലുതാവും. അപ്പൊ നമുക്ക് കുറച്ച് ഇത്രയും ഇപ്പൊ തൽക്കാലം അറിയാം. അപ്പൊ ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശിഷ്യൻ പ്രയാഗ്രാജ്, അന്നത്തെ അലഹാബാദ്, അവിടെ പ്രയാഗ്രാജില് അശ്വമേധ ഘട്ടിൽ വെച്ചിട്ടാണ് അദ്ദേഹത്തിന് അറിവ് പകർന്നു നൽകുകയാണ് ചെയ്തത്. ഭക്തി സംബന്ധിച്ചിട്ട് ഈ അറിയേണ്ടതെല്ലാം വിശദമായിട്ട് ചൈതന്യ മഹാപ്രഭു വിവരിച്ചു കൊടുക്കുകയാണ്. ശ്രീ ചൈതന്യ മഹാപ്രഭുവിൽ നിന്ന് ലഭിച്ച അറിവ് അദ്ദേഹം സ്വന്തം ഉന്നമനത്തിനും അതുപോലെ മറ്റുള്ളവർക്ക് പ്രയോജനപ്പെടുത്തുകയുമാണ് ചെയ്തത്. കൃഷ്ണഭക്തി എല്ലായിടത്തും പ്രചാരം ചെയ്തു. ഗൗഡീയ വൈഷ്ണവരെ പ്രത്യേക പേരിലാണ് അതുകൊണ്ട് തന്നെ വിളിക്കുന്നത്, രൂപ അനുഗ. രൂപ പ്ലസ് അനുഗ, അനുഗ വെച്ചാല് അനുഗമിക്കുക എന്ന് പറയില്ലേ. അപ്പൊ രൂപ ഗോസ്വാമിയെ അനുഗമിക്കുന്നവര്, ആ കാലടികളെ പിന്തുടരുന്നവര്, അങ്ങനെ ആധ്യാത്മിക ജീവിതത്തില് സഫലത കൈവരിച്ചവരുടെ പാത അത് പിന്തുടരുകയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോ മാർഗം കാണിച്ചു തന്നു, ഇനി എങ്ങനെ അതിലൂടെ നടക്കാം അതും കാണിച്ചു തരികയാണ്. ഇന്നിപ്പോ എല്ലാവർക്കും സ്വന്തമായിട്ട് വഴി ഉണ്ടാക്കുക എന്നുള്ള ഒരു ടെൻഡൻസിയാണ്. ഇപ്പൊ ബോംബെന്ന് കൽക്കട്ടയ്ക്ക് പോകാൻ ഓൾറെഡി റൂട്ട് ഉണ്ട് അല്ലെ, ഹൈവേയിലൂടെ പോകാൻ സാധിക്കും, മറ്റൊരു വഴി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. അപ്പൊ നമ്മൾ എന്താ ചെയ്യേണ്ടത്? എളുപ്പമാണ് നമുക്ക് ശ്രീല ഗോസ്വാമിയുടെ പാത പിന്തുടരുക, അതാണ് രൂപാനുക. മഹാപ്രഭു എപ്പോഴാണ് ഈ ശിക്ഷ നൽകിയത് എന്നാണ്. ചൈതന്യ മഹാപ്രഭു ശിക്ഷാഷ്ടകം അത് നമുക്ക് നൽകിയിട്ടുണ്ട് അല്ലെ. രൂപ ഗോസ്വാമിക്ക് ഈ ഭക്തിയിലുള്ള A to Z എന്ന് പറയില്ലേ, എല്ലാ എല്ലാ ഉപദേശങ്ങളും നൽകി ഭക്തിയിൽ മുന്നേറാനുള്ള ആ പ്രാക്ടിക്കൽ ആയിട്ടുള്ള നോളജ് എല്ലാം. ഇപ്പൊ സത്വഗുണത്തിലേക്ക് എങ്ങനെ ഉയരാം ആ നിർദ്ദേശങ്ങൾ നൽകി. ത്യജിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അനുവർത്തിക്കേണ്ടത് എന്തൊക്കെയാണ് എല്ലാം പറയുന്നുണ്ട്. മഹാപ്രഭു കലിയുഗ അവതാരാണ്, കരുണ അവതാരാണ് അല്ലെ, കൃഷ്ണനും രാധയുമായിട്ട് ഉള്ള അവതാരാണ്. അദ്ദേഹത്തിന്റെ പകുതി ജീവിതകാലവും ജഗന്നാഥപുരിയിലായിരുന്നു. ഒരു നാൾ ജഗന്നാഥപുരിയിലെ സമുദ്രം മാമോദികയില് ദർശനം കിട്ടിയപ്പോഴ് നീലജലം കണ്ടാല് മഹാപ്രഭുവിന് കൃഷ്ണനെ ഓർമ്മ വന്നു. അതുപോലെ ഒരു വൃക്ഷം കണ്ടാല് അവിടെ വൃന്ദാവനം ഓർമ്മ വരികയാണ്. ചെറിയ ചെറിയ കുന്നുകളൊക്കെ കാണുമ്പോഴ് ഗോവർദ്ധനം ഓർമ്മ വരും. ഇങ്ങനെ മഹാപ്രഭു വൃന്ദാവനവും കൃഷ്ണനെയും ഒക്കെ ഓർമ്മ വരുമ്പോഴ് ആലസ്യത്തിലാണ്ട് ഒരു തരം സമാധിയിലാണ്ട് പോവും, ആധ്യാത്മിക ആനന്ദം അനുഭവിക്കുകയാണ്. അങ്ങനെ വരും ഉള്ള വേളയില് ഭക്തര് അദ്ദേഹത്തിന്
അദ്ദേഹത്തിന്റെ അടുത്ത് വന്നിട്ട് ഉറക്കെ ഹരിനാമം ചൊല്ലും. അപ്പോൾ അദ്ദേഹം ചൈതന്യവാനാവും. അങ്ങനെ ഈ അദ്ദേഹമാണ്, അതായത് സാക്ഷാൽ ഭഗവാൻ തന്നെയാണ് രൂപ ഗോസ്വാമിക്ക് ഈ ഉപദേശങ്ങള് മറ്റു ഭക്തർക്കും എല്ലാവർക്കും ഈ ഉപദേശങ്ങളൊക്കെ നൽകിയത്. അപ്പോ ഒരിക്കല് രൂപ ഗോസ്വാമിയുടെ ശിഷ്യനും അതുപോലെ ഇളയ സഹോദര പുത്രനുമായിട്ടുള്ള ജീവ ഗോസ്വാമി ഒരിക്കല് ഒരു വ്യക്തി അവിടെ വന്നു, വല്ലഭാചാര്യർ. എല്ലാ പണ്ഡിതരെയും വാദപ്രതിവാദത്തിൽ ഞാൻ തോൽപ്പിച്ചിട്ടുണ്ട് എന്നാണ് ആളുടെ ഡിക്ലറേഷൻ. ആർക്കാണ് കൂടുതൽ ജ്ഞാനം എന്ന് നോക്കാം എന്ന് രൂപ ഗോസ്വാമിയോട് പറയാണ്. അപ്പൊ രൂപ ഗോസ്വാമി പറഞ്ഞു, താങ്കൾക്ക് തന്നെയാണ് കൂടുതൽ അറിവ് എന്ന്. അപ്പൊ പറഞ്ഞു, അത് കേവലം പറഞ്ഞത് കൊണ്ടായില്ല, അത് ഒപ്പിട്ട് തരണം എന്ന് പറഞ്ഞു, സർട്ടിഫിക്കറ്റ് ആക്കിയിട്ട് തരാം പറഞ്ഞു. അങ്ങനെ അതിനെന്താ എന്ന് പറഞ്ഞിട്ട് വേഗം തന്നെ രൂപ ഗോസ്വാമി ഒപ്പിട്ട് കൊടുത്തു. എല്ലായിടത്തും ചെന്നിട്ട് ഇയാൾ പറയാൻ തുടങ്ങി, ഞാൻ രൂപ ഗോസ്വാമിയെ തോൽപ്പിച്ചു, വാദപ്രതിവാദം ചെയ്ത് ഞാനാണ് ജ്ഞാനി എന്നൊക്കെ പറയാൻ തുടങ്ങി. ജീവ ഗോസ്വാമി ഇത് കേട്ടിട്ട്, ഈ വിഡ്ഢി എങ്ങനെയാണ് എന്റെ ഗുരുവിനെ തോൽപ്പിക്കണത്? ഇവിടെ വരൂ, ഈ ഒപ്പ് നിങ്ങൾ എങ്ങനെ സമ്പാദിച്ചു അതൊക്കെ എനിക്ക് നല്ല പോലെ അറിയാം, ആദ്യം എന്നെ തോൽപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് അവര് വാഗ്വാദമൊക്കെ ചെയ്തു. അങ്ങനെ ജീവ ഗോസ്വാമിയുടെ മുന്നിൽ അദ്ദേഹം തോറ്റുപോയി. അപ്പോഴ് രൂപ ഗോസ്വാമി ഇതറിഞ്ഞു. എന്നിട്ട് ജീവയെ വിളിച്ചു പറഞ്ഞു, നിനക്ക് ഈ വാണിയിൽ ഒരു കൺട്രോളും ഇല്ല അല്ലെ? അയാൾക്ക് വെറുതെ ഒപ്പിട്ട് കൊടുത്താ പോരെ, അയാളോട് എന്തിനാണ് തർക്കിക്കുന്നത്? ആ സമയം കൂടെ നാമം ജപിക്കുകയാണ് വേണ്ടത്. അങ്ങനെ കുറച്ച് ശിക്ഷ ഒക്കെ കൊടുക്കുകയുണ്ടായി ജീവ ഗോസ്വാമിക്ക്. മറ്റൊരു കഥ. അപ്പോ ജീവ ഗോസ്വാമിയെ പോലുള്ള ഉത്തമ ഭക്തർക്ക് ഈ ഉപദേശാമൃതം കൊണ്ട് പ്രയോജനം ഉണ്ടായി. അപ്പോൾ പിന്നെ നമ്മളെ പോലുള്ളവർക്ക് എന്തുകൊണ്ട് ഇതുകൊണ്ട് ഉപകാരം ഉണ്ടാവില്ല അല്ലേ? തീർച്ചയായിട്ടും നമുക്ക് ഇതില് നമുക്ക് നോക്കാം. ശ്രീല രൂപ ഗോസ്വാമിക്കുള്ള പ്രണാമ മന്ത്രാണ്. ശ്രീ ചൈതന്യ മഹാപ്രഭുവിന്റെ അനുയായികൾക്ക് മഹത്വം. ശ്രീ ചൈതന്യ മനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം നമുക്ക് നോക്കാം. ഭഗവാൻ ശ്രീ ചൈതന്യയുടെ ആഗ്രഹം നിറവേറ്റാനുള്ള ദൗത്യം ഈ ഭൗതിക ലോകത്തിനുള്ളിൽ സ്ഥാപിച്ച ശ്രീല രൂപ ഗോസ്വാമി പ്രഭുപാദ, അദ്ദേഹത്തിന് പ്രണമിക്കാം. സ്വയം രൂപകഥാമഹ്യം ദദാതി സ്വപദാന്തികം. തന്റെ താമരയുടെ ചുവട്ടിൽ എപ്പോഴാണ് എനിക്ക് അഭയം നൽകുക? അതായത് താമര പോലെ പാദപങ്കജം എന്നൊക്കെ നമ്മൾ പറയും അല്ലെ? അതുപോലെ ആ ഭഗവാന് തുല്യരായവരാണ് ഇവരൊക്കെ, അല്ലാണ്ട് ഇവരൊക്കെ നിസ്സാരക്കാരല്ല. അപ്പേ ഈ ആധ്യാത്മിക ലോകത്തിലും ശ്രീല രൂപ ഗോസ്വാമിക്ക് വളരെ വലിയ സ്ഥാനമാണ് ഉള്ളത്. നമുക്കറിയാം രാധാകൃഷ്ണ പ്രേമത്തിനെ കുറിച്ച് നമുക്കറിയാം. അതൊക്കെ ഒരു ഉന്നതമായ വിഷയമാണ്. അതൊന്നും പറയാനുള്ള പ്രാപ്തിയൊന്നും നമ്മളെ പോലുള്ളവർക്ക് ഇല്ല. രാധാകൃഷ്ണന്റെ അഷ്ടസഖികളെ നമ്മൾക്കറിയാം അല്ലെ? ഏറ്റവും പ്രധാനപ്പെട്ട അഷ്ടസഖികള് ലളിത, വിശാഖ, ചമ്പകദേവി, തുംഗവിദ്യ, സുദേവി, രംഗദേവി, അങ്ങനെയൊക്കെ ഇന്ദു, ലത, അങ്ങനെയൊക്കെ 8 പേര് അല്ലെ? അതിലും പ്രധാനികളായിട്ട് ലളിത, വിശാഖ ആണ്. അപ്പോൾ നമ്മൾ കണ്ടിട്ടില്ലേ, ശ്രീകൃഷ്ണന്റെ അടുത്ത് നിൽക്കുന്നതാണ് ലളിത സഖി, രാധാറാണിയുടെ അടുത്ത് നിൽക്കുന്നതാണ് വിശാഖ സഖി. അപ്പൊ ഈ ലളിത സഖിയാണ് ഏറ്റവും പ്രധാനി ആയിട്ടുള്ളത്. ഈ ലളിത സഖി കൃഷ്ണലീലയില് പല ലീലകളിലൊക്കെ വലിയ പങ്ക് വഹിച്ച ഒരു ഗോപികയാണ് ലളിത സഖി. അങ്ങനെ ഈ ലളിത സഖിയുടെ അസിസ്റ്റന്റ് ഉണ്ട്, ഒരു രൂപമഞ്ജരി. ആ രൂപമഞ്ജരിയാണ് രൂപ ഗോസ്വാമിയായിട്ട് വൃന്ദാവനത്തില് ഉണ്ടായത്. അപ്പോ അദ്ദേഹത്തിന്റെ ആ പ്രാധാന്യം അല്ലെ, അദ്ദേഹത്തിന്റെ സ്ഥാനം
നമുക്ക് സാമാന്യ വ്യക്തിയല്ല, ഒരു സാമാന്യ വെറും ഒരു സാധു, ഒരു സന്യാസി അല്ല, വലിയ സ്ഥാനാണ് രൂപ ഗോസ്വാമിക്കുള്ളത്. അപ്പോ ഇപ്പൊ നമ്മൾ ഇവിടെ പഠിക്കാൻ പോകുന്നത് ഉന്നതമായിട്ടുള്ള വിഷയമാണ് അല്ലേ, ഭക്തിയെ കുറിച്ചിട്ട്. അപ്പൊ യാത്ര വളരെ വലുതാണ്. നമ്മുടെ തലം എവിടെയാണ് അറിയില്ല, നമ്മളിപ്പോ ഏത് സ്റ്റേജിലാണ് നിക്കണേന്ന് നമുക്ക് അറിഞ്ഞുകൂടാ. അപ്പോ ഒന്നാമത്തെ സ്റ്റെപ്പ് എന്താണ്? മൈൻഡ് കൺട്രോള്, സെൻസ് കൺട്രോള്. മനസ്സിനെ നിയന്ത്രിക്കണം, ഇന്ദ്രിയങ്ങളെ നിയന്ത്രിക്കണം. അതാണ് ഏറ്റവും വലിയ കാര്യം. മനസ്സിനെ സത്വഗുണത്തില് നിലനിർത്താൻ നമുക്ക് സാധിക്കണം. അപ്പോ ഒരു വ്യക്തി യോഗമാർഗത്തിൽ ചരിക്കുമ്പോൾ മനസ്സിനെ നിയന്ത്രിച്ചില്ല എങ്കിൽ മുന്നേറാൻ സാധിക്കില്ല. മനസ്സൊന്ന് പറയും, ഇന്ദ്രിയങ്ങൾ വേറെ ഓരോന്നിലേക്ക് വലിച്ചോണ്ട് പോകും. അങ്ങനെ ഓരോ വിഷയ സുഖങ്ങൾക്ക് പിന്നാലെ ഇന്ദ്രിയങ്ങൾ പോകും. മനസ്സിനെ നിയന്ത്രിക്കാത്ത വ്യക്തിക്ക് ആത്മീയ പുരോഗതി ഉണ്ടാവില്ല. മനസ്സും ഇന്ദ്രിയങ്ങളും നിയന്ത്രണത്തിലല്ലെങ്കിൽ നമ്മള് പാപം ചെയ്യാനൊക്കെ സാധ്യതയുണ്ട്, തെറ്റുകളൊക്കെ പ്രവർത്തിക്കും. അപ്പൊ ഭഗവാന്റെ നിയമങ്ങൾക്കൊക്കെ വിരുദ്ധമായിട്ട് ചെയ്യേണ്ടതായിട്ട് വരും. പ്രഭുപാദ് പറയുന്നുണ്ട്, ത്രിഗുണ പ്രഭാവത്താലെ മനസ്സ് നമ്മുടെ ഹിതം ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കാതെ വരും. ഗീതയിൽ പറയുന്നുണ്ട് അല്ലെ, സത്വം സംജായതേ ജ്ഞാനം. സത്വഗുണമുള്ളവർക്ക് ഭക്തിയിൽ വരാൻ സാധിക്കുള്ളൂ. ആധ്യാത്മിക ജ്ഞാനം ലഭിക്കാതെ പുരോഗമിക്കാനാവില്ല തന്നെ. അപ്പോ മനസ്സിനെ സത്വഗുണത്തിലെ സ്ഥിതമാക്കണം. ഉപദേശാമൃതം നമുക്ക് മനസ്സിലാക്കി നമുക്ക് സത്വഗുണത്തിലേക്ക് വരണം. ഭഗവാനെ സേവ ചെയ്യലാണ് നമ്മുടെ കർത്തവ്യം. നമ്മുടെ മൂലസ്വരൂപം ഭഗവാന്റെ ദാസത്വമാണ്, നമുക്കറിയാം. അപ്പൊ ഭൗതിക നേട്ടങ്ങൾക്കായിട്ടല്ല നമ്മളിപ്പോ സത്വഗുണത്തിൽ വരണം എന്ന് പറയണത്, ആധ്യാത്മിക ഉന്നതിക്കാണ്. മനസ്സും ഇന്ദ്രിയങ്ങളും നമുക്ക് വശപ്പെട്ടില്ല എങ്കിൽ ഭഗവത് സേവനം ശരിയായിട്ട് ചെയ്യാൻ സാധിക്കില്ല. കൃഷ്ണസേവ, ദർശനം, സ്മരണം ഇതൊന്നും നമ്മൾക്ക് ശരിയാവില്ല. ഭഗവാന്റെ സേവനം നല്ല രീതിയിൽ പോവാൻ വേണ്ടി നമ്മൾ മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും ഒക്കെ ശരിയാക്കി എടുക്കണം. ചിലർ വിചാരിക്കും ഭഗവാന്റെ കൃപയുണ്ടെങ്കിലല്ലേ ഭഗവാനെ അറിയാൻ സാധിക്കുക, അപ്പൊ നമുക്ക് എല്ലാം ശരിയായിട്ട് ചെയ്യാൻ സാധിക്കില്ലേ എന്ന്. ഭക്തിമാർഗം എന്നുള്ളത് കൃപാമാർഗം തന്നെയാണ്. ഭഗവാന്റെയും ഭക്തരുടെയും കൃപ കൊണ്ട് തന്നെയാണ് നമുക്ക് ഭക്തിമാർഗത്തിൽ എത്താൻ കഴിഞ്ഞത്. നമ്മളിപ്പോ ഇവിടെ എത്തിയിട്ടുണ്ട് അല്ലെ, എല്ലാവരുടെയും കൃപ കൊണ്ട് തന്നെ. നമുക്ക് പല ദുർഗുണങ്ങളുണ്ട്, ചിത്തശുദ്ധി അതില്ല, ഗ്രന്ഥ പഠനത്തിന് പ്രാപ്തി കുറവാണ്, ഗ്രഹണ ശക്തി കുറവാണ്. ഇപ്പോ നമുക്ക് വൈഷ്ണവ കൃപ, ഭഗവത് കൃപ ഇതൊക്കെ ഉണ്ട്. ഒരു തവണ അങ്ങനെ വന്നു, അങ്ങനെ നമുക്ക് കൃപ കിട്ടിയിട്ടുണ്ട്, ലഭിച്ചു എന്നിരുന്നാലും മുന്നോട്ട് പോവാൻ ശ്രമിക്കാതെ പറ്റില്ല. മുന്നേറാനുള്ള ആ പ്രയത്നം അത് നമ്മൾ തന്നെ ചെയ്യണം, അതാരുടെയും കൃപ കൊണ്ടല്ല. ഇതിന് സഹായം വൈഷ്ണവരോ ഭഗവാനോ ഒക്കെ നൽകിയേക്കാം. നമ്മുടെ രജോ തമോ ഗുണങ്ങളെ ഒക്കെ കുറച്ചിട്ട് സത്വഗുണത്തിനെ വർദ്ധിപ്പിക്കണം. അല്ലെന്നുണ്ടെങ്കിൽ ഭക്തി മാർഗത്തിൽ ഉറച്ചു നിൽക്കാൻ നമുക്ക് ആവില്ല. നമ്മൾ പല ഘട്ടത്തിൽ ദുർബലരായി പോവും. അപ്പൊ ഭക്തിയുടെ ആ പ്രകാശം ഉണ്ടല്ലോ, അഗ്നി, അത് തണുത്തു പോവും, ഉത്സാഹം ഉണ്ടാവില്ല. അതിനാല് സത്വഗുണം വളർത്താൻ നമ്മൾ എപ്പോഴും പരിശ്രമിക്കണം. താഴെ തലത്തിൽ നിന്ന് മുകളിലെ തലം വരെ എത്താന് കഠിനായിട്ടുള്ള പരിശ്രമം തന്നെ വേണം. അപ്പൊ സത്വഗുണം എങ്ങനെയാണ് വർദ്ധിപ്പിക്കുക? പ്രഭുപാദ് പറയുന്നു, ഉപദേശാമൃതത്തിലെ ആ ഉപദേശങ്ങൾ പാലിക്കുക. പിന്നെ എല്ലാ ജ്ഞാനവും അത് കിട്ടിക്കഴിഞ്ഞാല്, ആ ഉപദേശങ്ങളൊക്കെ പാലിച്ചു കഴിഞ്ഞാല് പിന്നീട് നമുക്ക് എല്ലാ ജ്ഞാനവും ഇങ്ങനെ മനസ്സിലിങ്ങനെ സ്ഫുരിക്കാൻ തുടങ്ങും. സത്വം വളർന്നു കഴിഞ്ഞാല് പിന്നീടുള്ള ജ്ഞാനം സ്വയം പ്രകാശിതമാവും എന്നാണ്. ഭഗവാൻ ഹൃദയത്തിൽ ഇരുന്നിട്ട് പ്രകാശിതമാക്കും എന്നാണ്. ഇപ്പൊ ഫ്ലൈറ്റില് പോകണം എന്നുണ്ടെങ്കിൽ നമുക്ക് എന്ത് വേണം? ഇവിടെ ബസ് കയറുന്ന പോലെയല്ല അല്ലേ, എയർപോർട്ടിലേക്ക് എത്തണം. എവിടെയെങ്കിലും പോയാൽ പറ്റില്ല. അപ്പൊ സത്വഗുണം എന്ന് പറയുന്നത് എയർപോർട്ട് പോലെയാണ്. ആധ്യാത്മിക ജീവിതത്തിൽ മുന്നേറി പറക്കണം എന്നുണ്ടെങ്കിൽ സത്വഗുണം വേണം. എയർപോർട്ടിൽ എത്താനോ അതിന് പ്രയത്നം വേണം. ഇതുപോലെ സത്വഗുണത്തിൽ എത്താനും നമുക്ക് പ്രയത്നം വേണം. പിന്നെ വേണ്ടത് മനോവൃത്തി, അതായത് ആറ്റിറ്റ്യൂഡ്.
കൃഷ്ണഭക്തിയിൽ പുരോഗമിക്കാൻ നമ്മുടെ മനോഭാവത്തെ നമ്മൾ മാറ്റണം. അപ്പോ ഭക്തന്റെ മനോഭാവത്തെ ഓരോരുത്തരുടെയും വ്യത്യസ്ത മനോഭാവമാണ്. അതിനെ അടിസ്ഥാനമാക്കിയിട്ടാണ് എത്രത്തോളം പുരോഗമിക്കാം ആൾക്ക് എന്ന് നമ്മൾക്ക് മനസ്സിലാവുക. നമ്മൾ നാമം ജപിക്കുന്നുണ്ട്, ക്ഷേത്രത്തിൽ പോകുന്നുണ്ട്, പല കോഴ്സുകൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്, പലതും നമ്മൾ ചെയ്യുന്നുണ്ട് അല്ലെ, പ്രചാരം ചെയ്യുന്നുണ്ട്, വൃന്ദാവനത്തിൽ പോകുന്നുണ്ട്. എത്രയൊക്കെ ചെയ്താലും ഏത് ഭാവത്തിലാണ് ചെയ്യുന്നത് എന്നുള്ളതിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. അപ്പൊ ഭക്തിയിൽ എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം, എന്താണ് എങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചൊക്കെ നമുക്ക് ശരിയായിട്ടുള്ള ഒരു ധാരണ ഉണ്ടാവണം. ഇപ്പൊ ബ്രഹ്മമുഹൂർത്തത്തിൽ എണീക്കുക, നാമജപം ചെയ്യുക, പഠനം ചെയ്യുക, പ്രസാദ സേവ ചെയ്യുക. ഇതൊക്കെ ആദ്യം ചെയ്തിട്ട് നമ്മൾ വിചാരിക്കും, ഓ ഭഗവാൻ എന്റെ നേരെ പ്രസന്നനായിട്ടുണ്ട് എന്ന് കരുതും. അപ്പോ സഫലത എന്ന് പറയുന്നത് നമ്മുടെ ഭാവന ആറ്റിറ്റ്യൂഡിനും അനുസരിച്ച് തന്നെയാണ്. നമ്മൾ അവിടെ നിന്നാ പറ്റില്ല, വീണ്ടും വീണ്ടും നമ്മൾ പുരോഗമിക്കണം. ഈ നാമജപവും മംഗളാരതി ദർശനവും അത് കഴിഞ്ഞ് പഠനവും പ്രസാദ സേവ ഇതിൽ മാത്രം ഒതുക്കി നിർത്തരുത്. അപ്പൊ എന്താണ് ഈ ആറ്റിറ്റ്യൂഡ്, മനോഭാവം എന്ന് പറഞ്ഞാല്? ഇപ്പൊ ഒരാള് കാണുകയാണ്, ഒരു ഗ്ലാസ്സില് പകുതി വെള്ളം ഇരിക്കുകയാണ്. അപ്പോ ആ ആള് പറയാ, ആ ആൾക്ക് കൊടുത്തു, അത് പകുതി വെള്ളം കൊടുത്തു. അപ്പോൾ അയാൾ പറയാണ്, ഓ ഇതില് അര ഗ്ലാസ് മാത്രമേ ഉള്ളൂ, പകുതി മാത്രമേ ഇതിലുള്ളൂ എന്ന് പറയാണ്. വേറൊരാള് പറയാണ്, ഇതില് പകുതി വെള്ളമുണ്ട്, അത് ആദ്യം അത് നമുക്ക് കുടിക്കാം അല്ലെ, എന്നിട്ട് മതിയായില്ലെങ്കിൽ വേറെ അന്വേഷിക്കേണ്ടതുള്ളൂ. പക്ഷെ ഒരാള് ആദ്യം തന്നെ പറയാ ഇതില് പകുതിയേ ഉള്ളൂ. അങ്ങനെയാണ് രണ്ടുപേര് ഉണ്ടെങ്കിൽ രണ്ട് ആറ്റിറ്റ്യൂഡാണ്. ഇപ്പൊ ഒരു ഉദാഹരണം കൂടെ പറഞ്ഞത്, അമേരിക്കയിൽ ഒരു ചെരുപ്പ് നിർമ്മാണ ഫാക്ടറി കമ്പനി ഒരു പ്രാവശ്യം ഒരു സെയിൽസ് മാനേജറെ ആഫ്രിക്കയിലേക്ക് അയക്കുകയാണ്. അവിടെ സെയിൽസിനൊക്കെ എത്രത്തോളം സ്കോപ്പ് ഉണ്ട് അറിയാൻ വേണ്ടിയിട്ട്. അവിടെ ചെന്നു അയാൾ നോക്കുമ്പോ എന്താ, അവിടെയുള്ളവര് ആരും തന്നെ ചെരുപ്പോ ഷൂവോ ഉപയോഗിക്കുന്നില്ല. എല്ലാവരും വെറും കാലുകൊണ്ടാണ് നടക്കുന്നത്. അപ്പൊ അത് ഇവിടെ വന്നിട്ട് അയാൾ പറഞ്ഞു, അവിടെ ഒരു സ്കോപ്പ് ഉണ്ടെന്ന് തോന്നണില്ല. കമ്പനിയുടെ ഉടമസ്ഥനോട് വന്നിട്ട് പറഞ്ഞു, അവിടെ ആരും തന്നെ ചെരുപ്പ് ഉപയോഗിക്കുന്നേ ഇല്ല, പിന്നെ എങ്ങനെയാ നമുക്ക് അത് വിൽക്കാൻ പറ്റുക എന്ന് പറഞ്ഞു. മറ്റൊരാളെ അങ്ങോട്ട് അയച്ചു. അയാൾ ഇതന്നെ കണ്ടത്. വന്നു പറഞ്ഞപ്പോ അയാള് പറഞ്ഞു, നല്ല സ്കോപ്പാണ് അവിടെ ഇപ്പൊ ഒരു ആളും ചെരുപ്പ് ഉപയോഗിച്ചിട്ടില്ല, നമ്മുടെ കമ്പനിയുടെ ഫുള്ള് ചെരുപ്പ് ഇപ്പൊ അവിടെ കൊണ്ടുപോയാൽ ചെലവാവും എന്ന്. അങ്ങനെയാണ് നമ്മുടെ ആറ്റിറ്റ്യൂഡ് അനുസരിച്ചാണ് നമുക്ക് മനോഭാവം മാറ്റേണ്ടതുണ്ടെങ്കിൽ നമ്മൾ മാറ്റണം. ഭഗവത്ഗീത 4-ാം അധ്യായത്തിൽ പറഞ്ഞിട്ടില്ലേ, ഏ യഥാമാം പ്രപദ്യന്തേ താം തഥൈവ ഭജാമ്യഹം. നമ്മൾ എങ്ങനെയാണോ നമ്മുടെ സമീപനം അതേപോലെ തന്നെ തിരിച്ചും അല്ലെ ഭഗവാന്റെ സമീപനം ഉണ്ടാവുക. ചൈതന്യ ചരിതാമൃതത്തിന്റെ മധ്യലീല 19:1 പറഞ്ഞിരിക്കുന്നത്, വൃന്ദാവനേയ രസകേളി വാർത്ത കാലേന ലുപ്ത നിജശക്തി മുക്ത സഞ്ചാരൂപേ വ്യുതനോത്പുനഃ പ്രഭുർവിധൗ പ്രാഗ് ഇവലോക സൃഷ്ടി എന്നാണ്. ഇവലോക സാന്യം. ഭഗവാൻ കൃഷ്ണ ഭഗവാന്റെ വൃന്ദാവന വിനോദങ്ങളെ പുനരുജ്ജീവിപ്പിക്കാൻ ഉത്സുകനായ ഭഗവാൻ രൂപ ഗോസ്വാമിയുടെ ഹൃദയത്തെ ആത്മീയ ശക്തിയാൽ സന്നിവേശിപ്പിച്ചു. ഈ ശക്തിയാൽ ഏതാണ്ട് ഓർമ്മ നഷ്ടപ്പെട്ട വൃന്ദാവന പ്രവർത്തനങ്ങളിലെ കൃഷ്ണന്റെ പ്രവർത്തനങ്ങൾ പുനരുജ്ജീവിപ്പിക്കാൻ ശ്രീല രൂപ ഗോസ്വാമിക്ക് കഴിഞ്ഞു. അങ്ങനെ അദ്ദേഹം ലോകമെമ്പാടും കൃഷ്ണാവബോധം വ്യാപിപ്പിച്ചു.
അങ്ങനെ ശരിക്കും രൂപ ഗോസ്വാമി ഒക്കെ മറന്നു കിടന്നതാണ്. എവിടെയാണ് ലീലകൾ കൃത്യമായിട്ട് കണ്ടെടുക്കാനൊന്നും സാധിച്ചിരുന്നില്ല. പിന്നെ ഇദ്ദേഹം സമാധിയിൽ ഇരിക്കുമ്പോ ഭഗവാൻ നേരിട്ട് പ്രത്യക്ഷപ്പെട്ട് കാട്ടിക്കൊടുത്തു എന്നാണ് പറയുന്നത്. ശ്രീരൂപഹൃദയേ പ്രഭുശക്തി സഞ്ചാരീല സർവതത്വ നിരൂപണേ പ്രവീണ കരീല. രൂപഗോസ്വാമിയുടെ ഹൃദയത്തിൽ പ്രവേശിച്ചിട്ട് എല്ലാ സത്യങ്ങളുടെയും നിഗമനങ്ങൾ ശരിയായി മനസ്സിലാക്കാൻ ശ്രീ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തെ ശക്തനാക്കി. ശ്രീ ചൈതന്യ മഹാപ്രഭു അദ്ദേഹത്തെ പരിചയ സമ്പന്നനായ ഒരു ഭക്തനാക്കി. അദ്ദേഹത്തിന്റെ തീരുമാനങ്ങൾ ശിഷ്യ പരമ്പരയുടെ വിധികളുമായി ശരിയായി യോജിക്കുന്നു. അങ്ങനെ ശ്രീ ചൈതന്യ മഹാപ്രഭുവാണ് ശ്രീ രൂപഗോസ്വാമിയെ വ്യക്തിപരമായിട്ട് ശാക്തീകരിച്ചത് എന്നാണ്. മഹാപ്രഭുവാണ് എല്ലാ ശക്തിയും പ്രദാനം ചെയ്തത്. എക്സ്പേർട്ടാക്കി അല്ലെ രൂപഗോസ്വാമിയെ. ഓരോ ശ്ലോകങ്ങളും വളരെ ഗഹനമാണ്. മനസ്സ് നിയന്ത്രണത്തിലാക്കണം. ഭക്തിയുടെ അനുകൂല പ്രതികൂല കാര്യങ്ങൾ എന്താണ്, ഇതൊക്കെ നമ്മൾ ഇനി മനസ്സിലാക്കാൻ പോവുകയാണ്. അപ്പോ ഈ വൃന്ദാവനത്തിലേക്ക് ഗോസ്വാമിമാരെ അയക്കുമ്പോഴ് ആ മിഷനില് 4 നിർദ്ദേശങ്ങളാണ് പ്രഭു വെച്ചത്. മഹാപ്രഭു ഭഗവാന്റെ ലീല നടന്ന സ്ഥലങ്ങൾ അന്വേഷിച്ചറിയുക. എളുപ്പമല്ല അല്ലെ? അതൊക്കെ ചെയ്യണം. ഭഗവാന്റെ മൂർത്തി സ്ഥാപിക്കാനായിട്ട് ക്ഷേത്രം പണിയണം. പിന്നെ ഭക്തി ശാസ്ത്രങ്ങൾ എഴുതണം. പിന്നെ ഭക്തിയോഗം പ്രചരിപ്പിക്കണം. രൂപഗോസ്വാമി ഭക്തി രസാമൃത സിന്ധു, ലളിത മാധവ്, വിദഗ്ധ മാധവ്, ഉദ്ധവ സന്ദേശ്, അങ്ങനെ അനേകം ഗ്രന്ഥങ്ങൾ എഴുതിയിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ ആവിർഭാവം 1489 നെക്ടർ ഓഫ് ഡിവോഷൻ, ഭക്തിയിൽ പുരോഗമിക്കാൻ എന്തൊക്കെ ചെയ്യണം, എന്തൊക്കെ ചെയ്തുകൂടാ എന്നൊക്കെ പ്രതികൂല അനുകൂല ശീലങ്ങളൊക്കെ നമ്മൾ വളർത്തിയെടുക്കേണ്ടത് നമുക്ക് ക്രമേണ കാണാം. ഓരോ ശ്ലോകങ്ങളും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. വൈദി സാധനാ ഭക്തി, അത് ഭഗവാനെ അറിയാൻ, ഭഗവാനോട് പൂർണ്ണമായിട്ട് പ്രേമമില്ല, ശാസ്ത്രത്തിൽ പറഞ്ഞ പോലെ ചെയ്തേക്കാണ്. എന്നാൽ രാഗാനുക ഭക്തി അങ്ങനെയല്ല. ആനന്ദം, സ്വയം ആകൃഷ്ടരായിട്ട് നമ്മള് ഭക്തി ചെയ്യാണ്. അങ്ങനെ ഭഗവാനോടുള്ള പ്രേമം എന്ന് പറഞ്ഞാല് അത് ആധ്യാത്മികമാണ്. അതിന് നമ്മൾ എന്ത് വേണം? ശാസ്ത്രം പഠിക്കണം, ചിത്തശുദ്ധി വരണം, കാമക്രോധങ്ങളെ ജയിക്കണം. അങ്ങനെ നമ്മുടെ മനസ്സ് നമ്മളെ അനുസരിക്കുന്ന മനസ്സായി തീരണം. അങ്ങനെ നമ്മൾ ഈ രാഗത്തിൽ പ്രവേശിക്കും. അങ്ങനെ നമുക്ക് ഭക്തിയില് ഉയരാൻ സാധിക്കട്ടെ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ. ഇനി സമയമുണ്ട് അല്ലേ? 8 സോറി, ഞാൻ വിചാരിച്ച് 7 തൊട്ട് 8 വരെയായിരുന്നു ക്ലാസ് എന്ന്. സോറി ട്ടോ, ഇനിയും സമയമുണ്ട്. ഓക്കെ, അപ്പോ നമ്മൾ ഗ്രന്ഥത്തിന്റെ അവലോകനം ചെയ്യാം. ശ്രീ രൂപഗോസ്വാമി അനുയായി. രൂപ എന്ന് പറഞ്ഞാൽ രൂപഗോസ്വാമി, രൂപാനുഗ എന്ന് പറഞ്ഞാൽ ശ്രീല രൂപഗോസ്വാമിയുടെ അനുയായി. അപ്പൊ ഞങ്ങളെ രൂപാനുഗ എന്ന് വിളിക്കുന്നു. അനുഗ എന്നാൽ പിന്തുടരുന്ന എന്നാണ്. രൂപഗോസ്വാമിയുടെ കാൽപ്പാടുകൾ പിന്തുടർന്നു പോകുന്ന മഹാപ്രഭുവിനെ പിന്തുടരുന്നതിനാണ്. രൂപഗോസ്വാമി തന്റെ മുൻഗാമിയായ ചൈതന്യ മഹാപ്രഭുവിനെ പിന്തുടരുന്നതിനാൽ നാം നമ്മുടെ മുൻഗാമിയെ പിന്തുടരേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ വിജയിക്കും. ഇതൊക്കെ ശ്രീല പ്രഭുപാദ് ഓരോ കത്തുകൾ ആയിട്ട് എഴുതിയതാണ്. നമസ്തേ ഗൗരവാണി ശ്രീ മൂർത്തയെ ദീനധാരിണേ രൂപാനുഗ വിരുദ്ധാപ സിദ്ധാന്തദ്വാന്തഹാരിണേ. രൂപ അനുഗ ശ്രീല രൂപഗോസ്വാമിയുടെ പഠിപ്പിക്കലുകള് പിന്തുടരുന്നത് തത്വശാസ്ത്രം, വിരുദ്ധ എന്ന് പറഞ്ഞ എതിരെ, അപസിദ്ധാന്ത അനധികൃത പ്രസ്താവനകളുടെ, ദ്വന്ദ് അന്ധകാരം നീക്കം ചെയ്യുക. ശ്രീലഭക്തി സിദ്ധാന്ത സരസ്വതി രൂപാനുഗനായതിനാൽ പ്രഭുപാദർ അദ്ദേഹത്തെ പിന്തുടരുന്നു. അതിനാൽ കൃഷ്ണാവബോധ പ്രസ്ഥാനം ശ്രീല രൂപഗോസ്വാമിയുടെ മേൽനോട്ടത്തിലാണ് നടത്തുന്നത്. ഉപദേശാമൃതം അത് അവതരിപ്പിക്കുന്നതിലെ ശ്രീല പ്രഭുപാദരുടെ ലക്ഷ്യവും ഉദ്ദേശവും എന്താണ് എന്ന് നമുക്ക് നോക്കാം. എല്ലാ ഗോസ്വാമികളുടെയും നേതാവായിരുന്നു
ശ്രീ രൂപ ഗോസ്വാമി. ഞങ്ങളുടെ പ്രവർത്തനങ്ങൾക്ക് മാർഗനിർദ്ദേശം നൽകുന്നതിനായി അദ്ദേഹം ഞങ്ങൾക്ക് ഈ ഉപദേശാമൃതം, അധ്യാപനത്തിന്റെ അമൃത് അത് നൽകി. ശ്രീ ചൈതന്യ മഹാപ്രഭു ശിക്ഷാഷ്ടകം എന്നറിയപ്പെടുന്ന 8 ശ്ലോകങ്ങൾ അവശേഷിപ്പിച്ചതുപോലെ രൂപ ഗോസ്വാമി നമുക്ക് ഉപദേശാമൃതം നൽകി. അങ്ങനെ നാം ശുദ്ധ വൈഷ്ണവരായി മാറും. ഈ ഭൗതിക ലോകത്തിനുള്ളിലെ എല്ലാവരും അഭിനിവേശത്തിന്റെയും അജ്ഞതയുടെയും രീതികളിൽ മുഴുകിയിരിക്കുന്നു. രൂപ ഗോസ്വാമിയുടെ നിർദ്ദേശങ്ങൾ പാലിച്ചുകൊണ്ട് ഒരാൾ സത്വഗുണമായ നന്മയുടെ വേദിയിലേക്ക് സ്വയം ഉയരണം. തുടർന്ന് എങ്ങനെ കൂടുതൽ പുരോഗതി കൈവരിക്കാം എന്നതിനെ കുറിച്ചുള്ള എല്ലാം വെളിപ്പെടും. കൃഷ്ണാവബോധ പ്രസ്ഥാനത്തിന്റെ അനുയായി ഒരു തികഞ്ഞ ഗോസ്വാമിയാകണം. ഒരാൾ തന്റെ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കുന്നില്ലെങ്കിൽ ഒരാൾക്ക് ഗോസ്വാമിയാകാൻ കഴിയില്ല. ഒരു ഗോസ്വാമിയും പിന്നീട് ശുദ്ധമായ ഭഗവാന്റെ ഭക്തനും ആയിത്തീരുന്നതിലൂടെ ജീവിതത്തിലെ ഏറ്റവും ഉയർന്ന വിജയം കൈവരിക്കാൻ ഒരാൾ ഉപദേശാമൃതം എന്നറിയപ്പെടുന്ന നിർദ്ദേശങ്ങൾ പാലിക്കണം. വളരെ മൂല്യവത്തായ ഒരു സംഗതിക്ക് വേണ്ടിയാണ് നമ്മൾ പുറപ്പെടുന്നത്, അല്ലെ? കൃഷ്ണഭക്തി അത് എളുപ്പമല്ല, അല്ലെ? ഒരു വില കൂടിയ വജ്രം അല്ലെങ്കിൽ രത്നം വാങ്ങണമെന്നുണ്ടെങ്കിൽ ഒരുപാട് നമ്മൾ വില കൊടുക്കണം, അല്ലെ? ആ പ്രയത്നം ചെയ്ത ധനം കൊടുക്കണം, എന്നാലേ നമുക്ക് ആ രത്നം കിട്ടുള്ളൂ. ഇത് അതിനേക്കാളൊക്കെ മൂല്യവത്തായിട്ടുള്ള ഒരു സംഗതിക്ക് വേണ്ടിയാണ് നമ്മളിപ്പോ പരിശ്രമിക്കുന്നത്. അപ്പൊ നമുക്ക് പ്രയത്നം ആവശ്യമാണ്, നല്ലതുപോലെ ലക്ഷ്യവും ഉദ്ദേശവും. ശ്രീല രൂപ ഗോസ്വാമി എല്ലാ ഗോസ്വാമികളുടെയും നേതാവായിരുന്നു. ഞങ്ങളുടെ പ്രവർത്തനങ്ങളെ നയിക്കാൻ അദ്ദേഹം ഞങ്ങൾക്ക് ഈ അധ്യാപനത്തിന്റെ അമൃത് നൽകി. ശ്രീ ചൈതന്യ മഹാപ്രഭു ചൈതന്യ എന്നറിയപ്പെടുന്ന 8 ശ്ലോകങ്ങൾ അവശേഷിപ്പിച്ചതുപോലെ രൂപ ഗോസ്വാമി നമുക്ക് ഉപദേശാമൃതം നൽകി. അങ്ങനെ നാം ശുദ്ധ വൈഷ്ണവരായി മാറും. അധ്യാപനത്തിന്റെ അമൃത് വളരെ മനോഹരമായി പുറത്തു വന്നിരിക്കുന്നു. ഇത് വളരെ പ്രധാനപ്പെട്ടതും എല്ലാ ഭക്തരും ഉടൻ വായിക്കേണ്ടതുമാണ്. സമീപഭാവിയിൽ ഞങ്ങൾ 2ാം സമാരംഭത്തിനായി ഭക്തിശാസ്ത്രി പരീക്ഷ അവതരിപ്പിക്കും. ഇത് ആവശ്യമായ പഠന പുസ്തകങ്ങളിൽ ഒന്നായിരിക്കും. കൃഷ്ണാവബോധം എന്താണെന്ന് അത് വായിക്കുന്ന ആർക്കും പെട്ടെന്ന് മനസ്സിലാകും. പ്രഭുപാദര് എഴുതിയ കത്തിലുള്ളതാണ്. ഭക്തിവിനോദ ഠാക്കൂർ ഈ ഉപദേശാമൃതത്തിന് എന്താണ് അവലോകനം പറഞ്ഞിരിക്കുന്നത്? വേദവാക്യം 1, അതായത് 1ാമത്തെ ശ്ലോകം. മധ്യമ അധികാരത്തിന്റെ ലക്ഷണങ്ങളാണ് അത്രേ 1ാമത്തെ ശ്ലോകം. വേദവാക്യങ്ങൾ 2 മുതൽ 4 വരെ മധ്യമ അധികാര ബാഹ്യ ഭക്തി സമ്പ്രദായങ്ങള്. വേദവാക്യങ്ങൾ 5 മുതൽ 8 വരെ മധ്യമ അധികാര ആന്തരിക ദർശനം, അതാണ് വിഷയം. വേദവാക്യങ്ങൾ 9 മുതൽ 11 വരെ ആരാധനായോഗ്യമായ സ്ഥലങ്ങളുടെ ക്രമം. അധ്യായം 1 ആമുഖം. വാക്യം 1 കൃഷ്ണാവബോധത്താലെ പ്രേരണകളെ നിയന്ത്രിക്കുന്നു. അധ്യായം 2 വാക്യങ്ങൾ 2 മുതൽ 3 വരെ അനുകൂലവും 6 അനുകൂലവും 6 പ്രതികൂലവുമായ പ്രവർത്തനങ്ങളെ കുറിച്ചാണ് 2 മുതൽ 2ഉം 3ഉം ശ്ലോകങ്ങളില്. അധ്യായം 3 വാക്യം 4 6 തരത്തിലുള്ള സ്നേഹ കൈമാറ്റങ്ങള്. പിന്നെ വാക്യങ്ങൾ 5, 6 ഭക്തരോടുള്ള മനോഭാവം. 7 തൊട്ട് 11 വരെ ഏറ്റവും ഉയർന്ന ഘട്ടവും ഉപസംഹാരവും. ഭാവ പ്രേമ ഭക്തി നെ കുറിച്ചാണ് ഉപസംഹാരവും. ഗ്രൂപ്പ് ക്ലാസ്സിലും പ്രവർത്തനമാണ്. ആമുഖം. എല്ലാവരുടെ കയ്യിലും ബുക്ക് ഉണ്ടെന്ന് വിചാരിക്കുന്നു. ഉപദേശാമൃതം എല്ലാവരുടെ കയ്യിലും ഉണ്ടാവുന്നത് നല്ലതാണ്. നമുക്ക് നാളെ അടുത്ത ക്ലാസ്സിൽ ചർച്ച ചെയ്യാം. ഞങ്ങളുടെ സ്ഥാപക ആചാര്യനിൽ നിന്നുള്ള ഉദ്ധരണികൾ. കൃഷ്ണാവബോധത്തിൽ ഒരാളുടെ മനോഭാവത്തെ കുറിച്ച് ശീലപ്രഭുപാദര്: ഞങ്ങൾ ഇതുവരെ എത്തിക്കഴിഞ്ഞു. നാം ഭൗതിക മൂല്യങ്ങളോട് പുറംതിരിഞ്ഞ്
തല മൊട്ടയടിച്ച് ധോത്തിയും തിലകവും ധരിച്ചിരിക്കുന്നു. അങ്ങനെയെങ്കിൽ മുഴുവൻ വഴിയും പോയി കൃഷ്ണനോട് പൂർണ്ണമായി കീഴടങ്ങിക്കൂടാ. അതിനെങ്കിലും ശ്രമിക്കണം. ഒരു വിദ്യാർത്ഥി ഉയർന്ന ഗ്രേഡിൽ ഒരു പരീക്ഷ പാസ്സാകാൻ ശ്രമിച്ചാൽ അയാൾക്ക് ഒരു പാസിംഗ് ഗ്രേഡ് എങ്കിലും ലഭിക്കുമെന്ന് ശീലപ്രഭുപാദർ ഉദാഹരണം നൽകി. എന്നാൽ അവൻ ഒരു പാസ്സാണ് ലക്ഷ്യമിടുന്നതെങ്കിൽ അവൻ പരാജയപ്പെടാൻ സാധ്യതയുണ്ട്. പ്രഭുപാദ് നമുക്ക് എന്താ പറഞ്ഞു തരണേ? ഏറ്റവും നന്നായിട്ട് ഏറ്റവും വലിയ ആ പ്രേമഭക്തിയിലേക്ക് എത്താനായിട്ട് വേണം നമ്മൾ ശ്രമിക്കാൻ. എന്നാ നമുക്ക് ഇപ്പോഴുള്ള താഴെ തലത്തിൽ നിന്ന് ഒരു ചെറിയ ഒരു പുരോഗതിയെങ്കിലും, ഒരു മുകളിലേക്കുള്ള 2ഓ 3ഓ സ്റ്റെപ്പെങ്കിലും മുകളിലേക്ക് നമ്മൾ പോകാൻ സാധ്യതയുണ്ട്. ഒരു ഫസ്റ്റ് ഗ്രേഡ് കിട്ടാൻ വേണ്ടിയിട്ട് പഠിക്കണ ഒരു വിദ്യാർത്ഥി പാസിംഗ് ഗ്രേഡ് എങ്കിലും കിട്ടും എന്നാണ് പറയണത്. അല്ലാതെ അതിന് അത്രയും പരിശ്രമം മതിയാവില്ല. എത്ര പരിശ്രമം വേണ്ടി വരുമോ നമുക്ക് അറിഞ്ഞുകൂടാ. നമ്മൾ ഇപ്പൊ ഏത് തലത്തിലാണ് അതിനെ ആശ്രയിച്ചിരിക്കും അല്ലെ. ഓരോരുത്തർക്കും ചിലപ്പോ പെട്ടെന്ന് പൂർണ്ണതയിലേക്ക് എത്താൻ പറ്റുമായിരിക്കും. അങ്ങനെ കൃഷ്ണാവബോധത്തിന്റെ പരിപൂർണതയിലേക്ക് എത്തുക എന്നുള്ളതാണ് നമ്മളുടെയൊക്കെ ഉദ്ദേശം. അതിനാണ് നമ്മൾ ഇതൊക്കെ അറിയാൻ ശ്രമിക്കുന്നത്. പലപ്പോഴും യുവ ബ്രഹ്മചാരികള് ഭൗതിക ജീവിതത്തിന്റെ ഞെരുക്കത്തിൽ നിന്ന് പുതുമയുള്ളവരാണ്. ആവേശം കൊണ്ട് പൊട്ടിത്തെറിക്കുന്നു. എന്നാൽ കുറച്ചു സമയത്തിന് ശേഷം അവർക്ക് ആ പുതുമ നഷ്ടപ്പെടാം. ശീലപ്രഭുപാദ അഭിപ്രായപ്പെട്ടു. കൃഷ്ണാവബോധത്തിലെ തുടക്കക്കാർക്ക് അവരുടെ ശ്രമങ്ങൾ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ വിശ്രമിക്കാനുള്ള പ്രവണതയുണ്ട്. എന്നാൽ ആത്മീയമായി മുന്നേറാൻ നിങ്ങൾ ഈ പ്രലോഭനത്തെ ചെറുക്കുകയും നിങ്ങളുടെ പരിശ്രമവും ഭക്തിയും നിരന്തരം വർദ്ധിപ്പിക്കുകയും വേണം. പറഞ്ഞില്ലേ, ഭക്തിയുടെ ആ പ്രകാശം അഗ്നി പോലെയാണ്. അത് അണഞ്ഞു പോകാതെ നമ്മൾ സ്വയം ശ്രദ്ധിക്കണം. കൃഷ്ണാവബോധത്തിൽ ഒരാളുടെ മനോഭാവത്തെ കുറിച്ച് ശീലപ്രഭുപാദര്. യുവ ബ്രഹ്മചാരികൾ സാധാരണയായിട്ട് തുടക്കത്തിൽ കർശനമായി പരിശീലിക്കപ്പെടുന്നു. എന്നാൽ കുറച്ചു വർഷങ്ങൾക്ക് ശേഷം അവർ ഭക്തി സേവനത്തിൽ അല്പം പക്വത പ്രാപിക്കുമ്പോൾ സമ്മർദ്ദം പലപ്പോഴും അയവുള്ളതാകാം. ആരും അവരെ കീഴടങ്ങാനോ ക്ഷേത്ര പരിപാടികൾ ശ്രദ്ധയോടെ പിന്തുടരാനോ പ്രേരിപ്പിക്കുന്നില്ല. ആ സമയത്ത് ഭക്തന്റെ ആത്മീയ പുരോഗതി ഒരു പരിധി വരെ കൃഷ്ണാവബോധ പ്രക്രിയയിൽ സ്വയം പ്രയോഗിക്കാനുള്ള സ്വന്തം ദൃഢനിശ്ചയത്തെ ആശ്രയിച്ചിരിക്കും. ഭക്തര് ആത്മീയമായിട്ട് വളർന്നു വരേണ്ടത് ആവശ്യമാണ്. ഈ പ്രസ്ഥാനത്തിൽ തുടരാനും കൃഷ്ണ അഭ്യാസത്തിൽ തുടരാനും പ്രതിജ്ഞാബദ്ധരാവുക. ബോധം എന്തു തന്നെയായാലും ഒരു ഉന്നത ഭക്തനാകാൻ എപ്പോഴും പരിശ്രമിക്കുക. ഭക്തി സേവനത്തിൽ ആത്മാർത്ഥമായ പരിശ്രമം കൂടാതെ ദൈവസ്നേഹം നേടാൻ കഴിയില്ല. ചൈതന്യ ചരിതാമൃതത്തിലെ മധ്യലീലയിൽ പറയുന്നതാണ്. നമ്മള് നിരന്തരം പരിശ്രമിച്ചുകൊണ്ടിരിക്കണം. നമ്മള് ഏറ്റവും ചെറിയ ഭക്തനാണ് എന്നേ കരുതാവൂ. ഏറ്റവും ടോപ്പിൽ എത്തിക്കഴിഞ്ഞു ഞാൻ എന്നൊരിക്കലും അഹങ്കരിക്കരുത്. എത്ര ഭാവം ഭക്തിയിലോ പ്രേമഭക്തിയിലേക്ക് ഉയർന്നാലും അല്ലെ ഇനിയും ഇനിയും ഉയരേണ്ടതുണ്ട് എന്ന് വേണം കരുതാൻ. എളുപ്പമുള്ള ജീവിതവും അതീന്ദ്രിയ സാക്ഷാത്കാരത്തിൽ പൂർണ്ണത കൈവരിക്കലും ഒരുമിച്ച് പോവാനാവില്ല. അപ്പോ ഈ അതീന്ദ്രിയത ആത്മീയ പുരോഗതി നേടണം എന്നുണ്ടെങ്കിൽ കുറെയൊക്കെ ത്യാഗങ്ങൾ സഹിച്ചേ മതിയാവൂ. ശ്രീമദ് ഭാഗവതത്തില് പറഞ്ഞിട്ടുണ്ട്. ഗ്രന്ഥത്തിന്റെ അവലോകനം നോക്കി നമ്മള് ആനുകൂല്യസ്യ സങ്കല്പ എന്ന് പറഞ്ഞാൽ പുരോഗമിക്കാനുള്ള വഴികള്, പ്രാതികൂല്യം വിവർജനം എന്ന് പറഞ്ഞാല് ഭക്തിയില് പ്രതികൂലമായിട്ട് നിബന്ധിക്കാനുള്ള കാര്യങ്ങൾ എന്തൊക്കെയാണ് രണ്ടും അറിയണം. അനുകൂല ജ്ഞാനവും വേണം, പ്രതികൂലത്തിനെ കുറിച്ചും ജ്ഞാനം വേണം. എന്നാലേ നമുക്ക് പുരോഗമിക്കാൻ പറ്റുള്ളൂ. ശ്ലോകം 1 ഷഡ് വേഗത്തിനെ കുറിച്ചാണ്. ഷഡ് വേഗങ്ങള്. ശ്ലോകം 2 ഷഡ് ദോഷങ്ങളെ കുറിച്ചിട്ടാണ്. ശ്ലോകം 3 ഷഡ് ഗുണങ്ങളെ കുറിച്ച് പറയും. 4-മത്തെ ഷഡ് സത്സംഗിനെ പറ്റി പറയും. 5-മത്തെ ശ്ലോകം വൈഷ്ണവ സമ്മാൻ, വൈഷ്ണവരെ ആദരിക്കണം എന്നാണ്. 6-മത്തെ ശ്ലോകം വൈഷ്ണവ അപമാനം വരുത്തിയാല് അത് നമ്മൾ ശ്രദ്ധിക്കണം. വൈഷ്ണവ അപമാനം വലിയ അപരാധാണ്. ശ്ലോകം 7 നിരന്തര നാമജപം, അതിന്റെ പ്രാധാന്യം പറയുന്നു.
അതുപോലെ 8 മുതൽ 11 വരെ ഭക്തിയിൽ ഉയർന്ന വിഷയമാണ് പറയുന്നത്. 8ാമത്തെ വൃന്ദാവനവാസിയോ കാ അനുശരൺ, വൃന്ദാവനവാസികളുടെ അവരുടെ ശരണാഗതി ചെയ്യുക. 9 പവിത്രതമമായ സ്ഥലത്ത് നിവസിക്കുക, അവിടെ താമസിക്കുക. ശ്ലോകം 10 ശ്രീമതി രാധാറാണി, രാധാകുണ്ട്, അതൊക്കെയാണ് പറയുന്നത്. 11ാമത്തെ ശ്ലോകം ശ്രീ രാധാ ആശ്രയ. നമുക്കറിയാം കൃഷ്ണഭക്തി പെട്ടെന്ന് ഡയറക്റ്റ് കിട്ടില്ല അല്ലെ. രാധാറാണിയുടെ അനുവാദം ഉണ്ടെങ്കിൽ നമുക്ക് കൃഷ്ണഭക്തി കിട്ടുള്ളൂ. അപ്പൊ നമ്മൾ ആദ്യം രാധാറാണിയുടെ ഭക്തരാവണം. രാധാറാണിയുടെ കൃപ നമുക്ക് വേണം കൃഷ്ണഭക്തി കിട്ടാനായിട്ട്. ശ്ലോകം 1 മുതൽ 7 വരെ വൈദി സാധനാ ഭക്തിയാണ് പറയുന്നത്. 8 രാഗാനുഗ ഭക്തിയെ കുറിച്ച് പറഞ്ഞു തരും. 9 മുതൽ 11 വരെ ഭാവ പ്രേമ ഭക്തി, ഉത്തമ ഭക്തര്, ഉത്തമ സ്ഥാനം, അതിനെ കുറിച്ച് പറഞ്ഞു തരുന്നതാണ്. മഹാപ്രഭുവിനെ കണ്ടത്, രൂപഗോസ്വാമി മഹാപ്രഭുവിനെ കണ്ടത് 1514 അന്ന് രാജശാസനത്തില് മന്ത്രിയായിരുന്നു അദ്ദേഹം, സെക്രട്ടറി ഒക്കെ ആയിരുന്നു. 1516 രാമകേളിയിൽ വെച്ചിട്ട് ശിക്ഷ ലഭിക്കുകയാണ്. 1517 വൃന്ദാവനില് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യായിരുന്നു. 1564 ശ്രീല രൂപഗോസ്വാമിയുടെ തിരോഭാവം. അടുത്ത ദിവസം മുതൽ നമ്മൾ ഓരോരോ ശ്ലോകങ്ങളായിട്ട് ഓരോ ക്ലാസ്സിൽ പഠിക്കും. അപ്പൊ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ഓരോ ശ്ലോകങ്ങളും ചെയ്യാൻ കഴിയും. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. അനന്തകോടി വൈഷ്ണവ വൃന്ദ കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരു മഹാരാജ് കി ജയ്. ഹരേ കൃഷ്ണ. എന്തെങ്കിലും സംശയങ്ങളോ ചോദ്യങ്ങളോ ഉണ്ടെങ്കിൽ ചോദിക്കൂ. ഹരേ കൃഷ്ണ.